കാസർഗോഡ് വൻ ലഹരിവേട്ട. കാലിക്കടവിൽ കാറിൽ കടത്താൻ ശ്രമിച്ച 130 ഗ്രാം MDMA-യുമായി പെരുമ്പാവൂർ സ്വദേശികൾ അറസ്റ്റിൽ. ഏജന്റുമാർക്ക് വിതരണം ചെയ്യാനെത്തിച്ച മയക്കുമരുന്നാണ് പിടികൂടിയത്. Bindu Jewelry. It's a promise of lifetime. ദേശീയപാതയിൽ കാലിക്കടവിൽ വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്താൻ ശ്രമിച്ച 130 ഗ്രാം MDMA-യുമായി 3 പേർ അറസ്റ്റിൽ. എറണാകുളം പെരുമ്പാവൂർ അറക്കപ്പൊടി സ്വദേശികളായ PA അബ്ദുൾ സലാം, KH മുഹമ്മദ് ഹുസൈൻ, PA അബ്ബാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ജില്ലാ പോലീസ് മേധാവി നിതിൻ രാജിന്റെ മേൽനോട്ടത്തിൽ ഡാൻസ് ഓഫ് സ്ക്വാഡും ചന്ദേര SI മനു P ചെറിയാനും സംഘവുമാണ് ലഹരിവേട്ട നടത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് സംഘം കുടുങ്ങിയത്. എറണാകുളത്തു നിന്നും കാസർഗോട്ടേക്ക് വരികയായിരുന്നു ഇവർ. സംശയത്തെ തുടർന്ന് കാർ തടഞ്ഞു പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. കാസർഗോട്ടെ ഏജന്റുമാർക്ക് വിതരണം ചെയ്യാൻ എത്തിച്ച മയക്കുമരുന്നാണ് പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.